ദൈവങ്ങൾ പോലും എന്നെ കൈവിട്ട് കളഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പറയരുത് മോനെ. ഒരമ്മയ്ക്ക് മകനോട് സ്നേഹം ഉണ്ടാവില്ലേ? അവന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കില്ലേ? മകൻ സന്തോഷമായിട്ട് ഇരിക്കുന്ന കാണാൻ ആഗ്രഹിക്കില്ലേ? ഇതൊന്നും എന്റെ അമ്മയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോ എനിക്ക് തോന്നും ഇതെന്റെ അമ്മയല്ലെന്ന്. എന്തൊക്കെ സംഭവങ്ങളുണ്ടായി പക്ഷേ. എടാ, അമ്പലത്തിൽ വരുന്നത് മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവാനാ. നീ ഇവിടെ വന്നിട്ടും മനസ്സമാധാനം കിട്ടുന്നില്ലെങ്കിൽ അതിനർത്ഥം നീ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ലെന്ന. നീ നന്നായിട്ട് പ്രാർത്ഥിക്ക, അപ്പൊ സമാധാനം കിട്ടും. പറ്റില്ലല്ലോ, ദുർഗാന്തി അറിയിക്കണം. എന്താ ഒരു വഴി? സങ്കടങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ഏത് ദുഃഖത്തിനും ഒരവസാനമുണ്ട്. രാത്രി അവസാനിച്ച് പകൽ വരുന്നത് പോലെ എല്ലാം മാറി വരും. എന്റെ അമ്മയൊന്നും മാറിയാ മതിയായിരുന്നു. അമ്മ മാറുകയെന്ന് പറഞ്ഞാ നീ എന്താ ഉദ്ദേശിച്ചത്? ദുർഗാമ്മ മാറി വേറെ ആരെങ്കിലും അമ്മയായിട്ട് വരുമെന്നോ? അതോ ദുർഗാമ്മയുടെ സ്വഭാവം മാറണമെന്നോ? നീ വെറുതെ അവനെ കളിയാക്കല്ലേ. അവൻ അവന്റെ സങ്കടങ്ങൾ നമ്മളോടല്ലാതെ വേറെ ആരോട് പറയാ? അമ്മേ, ഒരാള് സങ്കടം പറയുമ്പോഴേ അതിന്റെ കൂടെ കൂടി കൂടുതൽ സങ്കടപ്പെടുത്തല്ല വേണ്ടത്. എന്തെങ്കിലും തമാശയൊക്കെ പറഞ്ഞ് അതൊക്കെ സില്ലി ആയിട്ട് എടുക്കണം. അപ്പോഴേ സങ്കടപ്പെടുന്ന ആളുടെ മനസ്സ് കൂളാവും. എനിക്കിവന്റെ മനസ്സറിയാം, സങ്കടവും മനസ്സിലാവും. ആദ്യമോന്റെ തുളസിമോളുടെയും ജനനത്തോടെ ഇനി അങ്ങോട്ട് സന്തോഷത്തിന്റെ ദിവസങ്ങൾ മാത്രമായിരിക്കുമെന്ന് ഞങ്ങൾ എല്ലാവരും കരുതിയത്. പക്ഷെ അതൊക്കെ നഷ്ടമായിപ്പോയി. ഇനിയും തിരിച്ചു പിടിച്ചില്ലെങ്കിൽ എന്നേക്കുമായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ആ സന്തോഷങ്ങളൊക്കെ ഇല്ലാതാവും. അതിനുവേണ്ടി ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? എവിടെ എന്ത് വഴിപാടാ നമ്മൾ കഴിക്കേണ്ടത്? ഏത് ദൈവങ്ങളാ നമ്മൾ രക്ഷിക്കാ? പ്രതീക്ഷ കൈവിടരുത്. നിനക്കൊപ്പം ഞാൻ ഞാനുണ്ടാവും. അമ്മ അമ്മ എന്ന് തന്നെ നിനക്ക് കരുതാ. കരുതുകയല്ല,
അമ്മയെന്ന് തന്നെയാ മനസ്സില്. അമ്മയുടെ സ്നേഹവും സാന്ത്വനവും എനിക്ക് ലഭിക്കുന്നത് ആന്റിയുടെ അടുത്തായിരിക്കുമ്പോഴ. അയ്യടാ, ചുളിവിൽ അവൻ എന്റെ അമ്മയെ തട്ടിയെടുക്കാൻ നോക്കുന്നുണ്ടല്ലേ. മനസ്സ് നന്നായിരുന്നാലേ നല്ല അമ്മയെ കിട്ടൂ. നീ എന്റെ ഈ പുന്നാര അമ്മയെ കണ്ട് കൊതിച്ചിട്ടോ ഒരു കാര്യമില്ല അല്ലേ അമ്മക്കുട്ടി? ഒന്നും മിണ്ടാതിരിക്കലേ. എന്റെ മുൻ സമാധാനായിട്ടിരിക്കും, എല്ലാം ശരിയാവും. സത്യം ഒരിക്കലും തോൽക്കില്ല. എത്ര ചാരോട്ട് മൂടിയാലും തെളിയുന്ന കനല സത്യം. എന്ത് സത്യം? ഏത് കണ്ണിലാ ചാരം മൂടിക്കിടക്കുന്നത്? ഒന്നുമില്ല, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു പോയത്. അപ്പോഴേക്ക് അതേ കയറി പിടിക്കുന്നു. വാ വാ മോനെ, ഒരുപാട് നേരായില്ലേ വന്നിട്ട്. നടക്ക്. ഓക്ക് കണ്ടില്ലേ, യാതൊരു തോൽപ്പിക്കുന്ന കാട്ടുതുളസിയുടെ വിചാരം ഇപ്പൊ ശരിയാക്കി തരാം. പിന്നെ നോക്കാം. ചേച്ചി ഒന്ന് വായിച്ചു നോക്ക്, അത്യാവശ്യമായിരിക്കും. ആദരയാണല്ലോ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അമ്മയും മോനുമാണോ? അവൾ ആദ്യ സ്വന്തം കൈക്കുമ്പിളിലാക്കിയിരിക്കുക. ആ കൈക്കുമ്പിളിൽ നിന്ന് ഇനിയെങ്കിലും ആദ്യം രക്ഷപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ദുർഗേച്ചിക്ക് എന്നേക്കും മയ ആദ്യം മോനെ നഷ്ടപ്പെടും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അവൾ എന്തിനാ എന്റെ മോനെ ആശ്വസിപ്പിക്കാനും താലോലിക്കാനും ഒക്കെ നിൽക്കുന്നത്? ആശ്വാസത്തിൽ വീഴാത്ത മനുഷ്യന്മാരില്ലല്ലോ ദുർഗേച്ചി, അത് പ്രിയയ്ക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ ആദ്യം മോനെ അവളെ തട്ടിയെടുക്കും. ജനിച്ച നാള് മുതൽ അവനെ തട്ടിയെടുക്കാൻ അവളും ജയനും കൂടെ ശ്രമം തുടങ്ങിയതാ. അതാ പറഞ്ഞത്, സൂക്ഷിച്ചില്ലെങ്കിൽ നഷ്ടം നമുക്കായിരിക്കും. അവളിങ്ങ് വരട്ടെ ആദ്യ സ്വന്തമാക്കാൻ. മകനായിട്ട് കിട്ടാൻ വേണ്ടിട്ടാ അന്ന് ആശുപത്രിയിൽ വെച്ച് അവനെ തട്ടിയെടുക്കാൻ അവൾ ശ്രമം നടത്തിയത്. ആ ശ്രമം പിടിക്കപ്പെട്ടതുകൊണ്ടാ ഇപ്പൊ അവളുടെ മകളുടെ ഭർത്താവാക്കാനും മകനാക്കാനും ഒക്കെ ശ്രമം തുടങ്ങിയത്. എല്ലാം പ്രിയയുടെ വ്യാമോഹം മാത്രമാ. ദുർഗ ജീവനോടെ ഇരിക്കുമ്പോ അവളുടെ ആഗ്രഹങ്ങളെല്ലാം വെറും ദുരാഗ്രഹങ്ങളായിട്ട് കുഴിച്ചു മൂടേണ്ടി വരും. കുഴിച്ചു മൂടിക്ക് ഞാൻ. തുളസിയുടെ എല്ലാ സത്യങ്ങളും പറഞ്ഞാലോ? യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നവളല്ലേ തുളസി. എന്താ ഇനി ഒരു മാർഗമുള്ളത്? ഞാൻ എത്രയൊക്കെ പ്രാവശ്യം ഏതെല്ലാം രീതികളിലും മാറ്റിയെടുക്കാൻ നോക്കി, അതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? നോക്കണ്ട, ഞാൻ പറയുന്നത് പ്രസാദേടിന്റെ അനിയത്തെക്കുറിച്ചും മകളെക്കുറിച്ചും തന്നെയാ. എന്നെ കൊണ്ട് ഇതിനപ്പുറം വയ്യ. പ്രസാദേടിന് അവരുടെ സ്വഭാവം മാറ്റാൻ കഴിയോ? എന്താ ദുർഗ പ്രശ്നം? പ്രശ്നം എന്താണെന്ന് ഇനിയും മനസ്സിലായില്ലേ? ഈ വീട്ടിൽ എന്നും ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, അത് നിങ്ങളുടെ രക്തബന്ധം എന്ന് പറയുന്ന പ്രിയയും അവളുടെ മകൾ തുളസിയും ഉണ്ടാക്കുന്നതാ. എടോ, അവരെ അവരുടെ വഴിക്ക് വിട്. അവരിപ്പോഴേ എന്റെ വഴിയാ തടഞ്ഞിരിക്കുന്നത്. ആദ്യം എവിടെ പോയാലും അവിടെ എല്ലാം ചെല്ലും. കാരണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവനോട് സംസാരിക്കും.
അവനെ എനിക്കെതിരെ കൊണ്ടുവരാനായിട്ട് ഇല്ലാത്ത സ്നേഹവും അടുപ്പവും എല്ലാം കാണിക്കും. ആ ക്ഷേത്രത്തിലെ പൂജ പ്രസാദേട്ടൻ മുടക്കിയതോടുകൂടിയാ കുറച്ചെങ്കിലും അടങ്ങിയിരുന്ന രണ്ടിന്റെ അഹങ്കാരം ഇപ്പൊ കൂടിയത്. ആ തുളസിയുടെ തലവെട്ടി പൊളിക്കാൻ എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ദുർഗ, താൻ എന്തൊക്കെ ഈ പറയുന്നത്? എത്ര നിസ്സാരമായിട്ടാ ഇത്തരം വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നത്? ഇതൊക്കെ നല്ല ശീലങ്ങളാണെന്ന് തോന്നുന്നുണ്ടോ? ദുർഗയുടെ ശീലം തെറ്റ്, രീതി തെറ്റ്, സ്വഭാവം തെറ്റ്, ബാക്കി എല്ലാവരും നല്ലവര്. ഇതാണ് എന്നെ കുറിച്ച് എപ്പോഴും നിങ്ങൾക്ക് പറയാനുള്ളത്. ആദ്യം സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ പഠിക്കുക, അത് കഴിഞ്ഞ് മറ്റുള്ളവരുടെ സ്വഭാവത്തെ പുകഴ്ത്ത്. സത്യത്തിൽ എന്താ തന്റെ പ്രശ്നം? അത് അറിഞ്ഞാലല്ലേ എനിക്കതിന് മറുപടി പറയാൻ പറ്റൂ. ഇത് കണ്ടോ, ഇപ്പൊ മനസ്സിലായില്ലേ? നാണവും മാനവും ഇല്ലാത്ത വർഗങ്ങള്, മുഖത്ത് കാർക്കിച്ച് തുപ്പിയാലും വീണ്ടും കയറി വരുന്ന വൃത്തിയോട്ടവളുമാരും. അനിയത്തിയെ പറഞ്ഞപ്പോ പൊള്ളിയല്ലേ? അപ്പൊ എന്റെ മോനെ അവള് സ്വന്തമാക്കാൻ നോക്കുമ്പോ എനിക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവും. എടോ, അതിനിങ്ങനെ ഏത് നേരവും പാമ്പിനെ പോലെ വിഷം ചീറ്റുന്ന എന്തിനാ? അതെ, ഞാൻ വിഷം തന്നെയാ. എന്നെ കുറ്റപ്പെടുത്തുന്നതല്ലാതെ പ്രിയ എന്ന പെങ്ങളെ കുറിച്ച് ഒരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? എല്ലാം തികഞ്ഞൊരു പെങ്ങളും അവളുടെ ഒരു മോളും. എന്റെ മോനെ അവളുടെ വളർത്തു നായ്ക്ക് തുല്യമാക്കണം, അതാ അവരുടെ ലക്ഷ്യം. എത്ര പറഞ്ഞിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത അതുകൊണ്ട് മാത്രമാ. അത് മാത്രമല്ല ദുർഗ, ആദിത്യൻ പ്രിയയുടെ മകനാണ്. അവനെ അങ്ങനെ വിട്ടുകളയാൻ അവൾക്ക് ആവില്ല. പ്രിയയ്ക്ക് അവനോട് സ്നേഹവും ഇഷ്ടമൊക്കെ കാണിക്കണം, അത് അവളുടെ അവകാശമാണ്, അവൾക്ക് അർഹതപ്പെട്ടതാണ്. നിങ്ങൾ ആലോചിച്ചു കൂട്ടുന്നതൊക്കെ എനിക്കെതിരെ എന്ത് തന്ത്രം മെനയാന്നല്ലേ? ആ തന്ത്രത്തിലൊന്നും ഞാൻ വീഴില്ല. എന്റെ മകന്റെ മേൽ വീഴുന്ന നിഴൽ ആരുടേതായാലും ഞാനത് വെട്ടിമാറ്റിയിരിക്കും. ദുർഗ, ബന്ധങ്ങൾ വെട്ടിമാറ്റാൻ എളുപ്പമല്ല, അതും സ്വന്തം രക്തബന്ധം ആവുമ്പോ. എത്ര പറിച്ചെറിഞ്ഞാലും മുറി കൂടുന്ന ചില വസ്തുക്കളുണ്ട് ഈ ലോകത്ത്, അതുപോലെ ഇതും. എനിക്ക് ഇക്കാര്യത്തിൽ ഇപ്പൊ ഇതേ പറയാനുള്ളൂ, ബാക്കിയൊക്കെ കാലം തെളിയിക്കും. കാലം തെളിയിക്കുന്നു? എന്ത് തെളിയിക്കാൻ? എന്ത് രക്തബന്ധം? അമ്പലത്തിൽ പോയ എന്റെ മകനെ പിന്തുടർന്നതിന്റെ ആവശ്യം എന്താ? എന്തിനാ അവനോട് സംസാരിക്കുന്നേ? എടോ, അന്യരല്ലല്ലോ, ബന്ധുക്കളല്ലേ, തമ്മിൽ കണ്ടപ്പോ ഒന്ന് സംസാരിച്ചു, അതിലിപ്പോ എന്താ പ്രശ്നം? തെറ്റിനെ തെറ്റായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല അല്ലേ? അവരെ ന്യായീകരിക്കുന്ന ഈ വർത്താനം കേൾക്കുമ്പോഴേ എനിക്ക് പ്രസാദേനോട് വെറുപ്പാ തോന്നുന്നേ. ഇത്ര നിസ്സാരമായൊരു കാര്യത്തെ പെരുപ്പിച്ച് ഒരു വലിയ ഇഷ്യൂ ആക്കണ്ട. തനിക്ക് പ്രിയയും തുളസി ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ബാക്കിയുള്ളവർ അങ്ങനെ തന്നെ ആവണമെന്ന് വെച്ചാൽ. എനിക്ക് അവര് ശത്രുക്കൾ തന്നെയാ. എന്റെ ശത്രുക്കൾ എന്റെ മകന്റെ ശത്രുക്കളാ, അവനോട് അവര് സംസാരിക്കേണ്ട കാര്യമില്ല. നിക്ക്, നീ അവരെയും വിളിച്ചോണ്ട് ക്ഷേത്രത്തിൽ പോയോ അതോ അവര് നിന്നെ വിളിച്ചോണ്ട് പോയോ? എന്നെ ആരെയും ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല, ഞാൻ ആരെയും കൊണ്ടുപോയി ചെയ്തിട്ടില്ല. ശരി, വിശ്വസിച്ചു. എന്തൊക്കെയായിരുന്നു അമ്മയുടെയും മോളുടെയും വാചകോടികള്? നാട്ടുകാരെ മുഴുവൻ കാണിക്കാൻ അമ്പലവും മാർക്കറ്റും ഒക്കെ ആയിട്ടുണ്ട് ഇപ്പൊ സമ്മേളന സ്ഥലങ്ങള്. ഇന്ന് കൂടി അമ്മയുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തണെന്ന് ഞാൻ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചതേ ഉള്ളൂ. അതെ, നിന്റെ അച്ഛനും പ്രാർത്ഥിക്കുന്നതേ എന്റെ നേർവഴിയെ കുറിച്ചാ. അവരൊക്കെ നിങ്ങൾക്ക് ആരാധനാ കഥാപാത്രങ്ങൾ. എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എനിക്ക് എന്റെ സ്വന്തം അമ്മ കഴിഞ്ഞുള്ളൂ, മറ്റാരും. നിനക്ക് നിന്റെ പെറ്റമ്മയാണ് വലുതെങ്കിൽ പറയേ. നിന്നോട് അമ്പലത്തിൽ വെച്ച് എന്ത് കുറ്റമാ എന്നെ കുറിച്ച് പറഞ്ഞത്? എന്താടാ, നാം ഇറങ്ങിപ്പോയോ? അമ്മയെ കുറിച്ച് ഞങ്ങൾ അവിടെ വെച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. ഇത് മതി, ഈ ഒരു ഒറ്റ വാചകം മതി നീ എന്നോട് കള്ളവാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ. എന്നെ ചതിക്കുകയാണെന്നതിന് ഇതിനപ്പുറം ഒരു മറുപടിയില്ല. എന്നെ വെറുപ്പിച്ച് നീ അവരോട് അടുക്കുകയാണ്, നിനക്ക് അവരാ വലുത്. അമ്മ ഇങ്ങനെ വിശ്വസിക്കാതെ സ്വയം ഊഹിച്ച് പറയുന്നതിലൊന്നും എനിക്ക് ഒരു പങ്കുമില്ല. ഓരോ ദിവസം കഴിയും തോറും അമ്മയുടെ സംശയം കൂടി വരികയാണല്ലോ. എല്ലാത്തിനും മറുപടി വരേണ്ട അച്ഛനാണെങ്കിൽ ദേ മിണ്ടാ നിൽക്കുന്നു.
സത്യത്തിൽ ഈ വീട്ടിലേക്ക് കയറി വരാൻ പോലും എനിക്ക് തോന്നുന്നില്ല. അവസാനം ഉണ്ടാകാൻ പോകുന്നത് അത് തന്നെയായിരിക്കും. ഈ വീട്ടിനെ എന്നേക്കായിട്ട് ഞാൻ അങ്ങ് പോകും. ദുർഗാന്റെ അങ്കിളിനെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയോ? ദുർഗാന്റെ ഒന്ന് വിശ്വസിക്ക്. സ്വന്തം വൈഫിനോട് കാണിക്കാത്ത സ്നേഹം പ്രിയാന്റിയോട് കാണിക്കുന്നത് ശരിയാണെന്ന് അങ്കിൾ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ഇവൾക്ക് വേണ്ടി എന്നോട് സംസാരിക്കണം. ആന്റി വിഷമിക്കണ്ട. എന്റെ ആദി, അവനിപ്പോ ഇതും പറഞ്ഞു, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവെന്ന്. അവനെ അവരെ മാറ്റിയെടുത്തു കഴിഞ്ഞു. കയ്യെത്താ ദൂരത്തേക്ക് എന്റെ മകന് പ്രിയയും തുളസിയും ചേർന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞു. ഇനി എനിക്കവൻ നഷ്ടമാവോ? എനിക്ക് ആദ്യോട് ഒരു സഹതാപവും തോന്നുന്നില്ല. അവൻ അമ്പലത്തിൽ പോവാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ അത് ഇല്ലാതാക്കിയത് അവൻ തന്നെയാണ്. അങ്ങനെ പറയരുത് മോളെ. അവൻ ദുർഗേശി അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ദുർഗേശിക്ക് നല്ല ഭാഗ്യമുണ്ട്. എന്ത് ഭാഗ്യം? ആദ്യം അവരെ അടിമയാക്കിയതോ? അത് ഭാഗ്യമല്ലമ്മേ, സാഡിസം എന്നാ അതിന്റെ പേര്. നമ്മുടെ ഏറ്റവും അടുത്തയാളെ മനഃപൂർവ്വം സ്നേഹത്തിന്റെ പേര് പറഞ്ഞ് കീഴ്പ്പെടുത്തുന്നത് സാഡിസം അല്ലാതെ പിന്നെ എന്താ? മോള് പറയുന്നത് ഒരർത്ഥത്തിൽ ശരിയാ. ദുർഗേജി ഇപ്പൊ ശരിക്കും സ്നേഹം അഭിനയിച്ച് ശത്രുവിനെ പോലെ ആദ്യോട് പെരുമാറുന്നു. അതെ, അവൻ തന്നെ കൺട്രോൾ ചെയ്യണമായിരുന്നു. അമ്മയായാലും അച്ഛനായാലും ഒരു പരിധി വിട്ട് സ്വന്തം ജീവിതത്തിൽ ഇടപെട്ട് തുടങ്ങുമ്പോഴേ കൺട്രോൾ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പോലും അറിയാതെ നമ്മളിലൊരു അടിമ മനോഭാവം വളരും. പിന്നീട് അത് ഒരിക്കലും മാറ്റിയെടുക്കാനും പറ്റില്ല. സ്വന്തം അച്ഛനും അമ്മയായുള്ള ബന്ധത്തിൽ എങ്ങനെ മോളെ അതിർവരമ്പുകൾ വെക്കുക? നമ്മൾ ഒന്നും കണക്ക് കൂട്ടിയിട്ടല്ലോ സ്നേഹിക്കുന്നത്. ഒരു സ്വാഭാവികമായിട്ടുള്ള ഒഴുക്കല്ലേ സ്നേഹം എന്ന് പറയുന്നത്? അതൊക്കെ മനുഷ്യന്മാരുടെ ബന്ധങ്ങൾ മനസ്സിലാക്കുന്നവർക്കല്ലേ അമ്മ. ദുർഗാമ്മയുടെ മനസ്സിൽ പിടിവാശി മാത്രമേ ഉള്ളൂ. അവിടെ സ്നേഹത്തിനൊന്നും ഒരു സ്ഥാനവുമില്ല. നീ ഇങ്ങനെ തർക്കിച്ച ഞാൻ എന്താ പറയാ? ദുർഗേച്ചയുടെ ഈ സ്വഭാവം മാറ്റണേന്ന് ഞാൻ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ദൈവം പോലും തോറ്റുപോകുന്ന എനിക്ക് തോന്നുന്നത്. ദുർഗമ്മയെ നേർവഴിക്ക് കൊണ്ടുവരാന്നുള്ള പ്രതീക്ഷയൊന്നും ഇനി നമ്മൾ മനസ്സിൽ വെക്കണ്ട. ആ മോഹം ഒരിക്കലും സാക്ഷാത്കരിക്കാൻ പോകുന്നു. ഇത് തന്നെയാ ദുർഗാമ്മയുടെ യഥാർത്ഥ ക്യാരക്ടർ. ഒരു വീട്ടില് നമ്മൾ കയറി ചെന്നാ മിനിമം ഒന്ന് വാതിലിന് മുട്ടുകയോ കോളിംഗ് ബെൽ അടിക്കുകയോ ചെയ്യണമെന്നുള്ള ഒരു സാമാന്യ ബോധം പോലും ദുർഗാമ്മ കാണിക്കില്ല. അല്ലേ ദുർഗാമ്മേ? സാമാന്യ മര്യാദയെ കുറിച്ച് എനിക്കൊരു വിവരമില്ലാന്ന് നിനക്ക് തോന്നും. കാരണം ഈ വീട്ടില് 365 ദിവസവും നീയും ഇവളും എന്നെ കുറ്റം പറയുകയാണല്ലോ. നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ വാതില് പോലും തട്ടാതെ കയറി വന്നതാണ് കുഴപ്പം. പിന്നെ ഈ വീട്ടിലേക്ക് ഞാൻ വരുന്നത് നിന്റെയൊക്കെ രഹസ്യ സംസാരം കേൾക്കാൻ വേണ്ടി തന്നെയാ. എനിക്കതിൽ ഒരു നാണക്കേടുമില്ല. കാരണം നിനക്കൊക്കെ എന്നെ കുറിച്ച് പറയാൻ നാണക്കേടൊന്നുമില്ലല്ലോ. ഒരു വെറുതെയും ഇല്ല. നിങ്ങൾ എപ്പോഴും എന്റെ കുറ്റം പറഞ്ഞാണ് സമയം കളയെ ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നേ. ഞാൻ ഈ വീട്ടിൽ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ കേൾക്കാറുള്ളത് നിങ്ങൾ എന്റെ കുറ്റം പറയുന്നത് തന്നെയാ. സത്യമാണ് ദുർഗാമ്മ, ഞങ്ങൾ എപ്പോഴും ദുർഗാമ്മയുടെ കുറ്റം തന്നെയാ പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ദുർഗാമ്മയെ കുറിച്ച് പറയാൻ ഒരു നല്ല കാര്യം പോലും ഇല്ല, അതാണ് കാരണം. തുളസി, ഇതാണോ നിനക്ക് വലിയ കാര്യമായിട്ട് പറയാനുള്ളത്? വലിയ കാര്യം തന്നെയാ. ഒരു മനുഷ്യനെ കുറിച്ച്
ഈ ലോകത്ത് നമുക്ക് സംസാരിക്കാൻ ഒരു നല്ല കാര്യം പോലും ഇല്ലാതാവുന്നത് എന്ത് കഷ്ടാണെന്ന് ആലോചിച്ച് നോക്ക്. അവള് പറയട്ടെ, എന്തുമാത്രം പറയൂന്ന് നമുക്കറിയാമല്ലോ. അമ്മയുടെ പ്രായമുള്ള ഒരാളെ അനുസരണ പഠിപ്പിക്കുകയും എങ്ങനെ ജീവിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുമ്പോഴാണല്ലോ ഇവള് വലിയ മിടുക്കിയാവുന്നത്. പ്രിയേ, നിന്റെ മോള് കേമി ആവട്ടെ, അതെന്നെ ഉപദേശിച്ച് നന്നാക്കിയാവുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ദുർഗേച്ചിയും ഇവൾ പറയുന്നത് കേട്ട് തുടങ്ങിയാലോ. അല്ല, ചേച്ചി വന്നത് എന്തിനാണെന്ന് പറഞ്ഞില്ല. ഞാൻ വന്നത് നിന്നെ കൂട്ടിക്കൊണ്ടു പോവാനാ. കൂട്ടിക്കൊണ്ടു പോവാനോ? എങ്ങോട്ട്? അത് നീ അറിയേണ്ട കാര്യമില്ല. ആഹാ, അത് കൊള്ളാലോ. എന്റെ വീട്ടിൽ വന്ന് എന്റെ അമ്മയെ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ടുപോവാൻ നോക്കുന്നേ? അതിന് ഞാൻ സമ്മതിക്കില്ല. ഞാൻ സമ്മതിക്കില്ല, എങ്ങോട്ടും വിടുകയോ ഇല്ല. ഇവള് ഞാൻ വിളിച്ചാ വരില്ലാന്ന് എന്റെ മുഖത്ത് നോക്കി പറയട്ടെ. നിനക്ക് മുമ്പേ ഇവളെ കണ്ടു തുടങ്ങിയതാ ഞാൻ. ഞാൻ ഇവളോട് എങ്ങനെയാ പെരുമാറുന്നതെന്നും ഞാൻ ആരാണെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും എനിക്ക് കൃത്യമായിട്ടറിയാം. നിനക്കറിയില്ലേ പ്രിയേ? ദുർഗേച്ചി, എനിക്ക് ചേച്ചി അറിയാം. എങ്കി നീ എനിക്കൊപ്പം വാ. പിന്നെ വേറൊരു കാര്യം, നീ ഞങ്ങളോടൊപ്പം വരരുത്. വരും. പറ്റില്ല. വന്നാ ഇവൾക്ക് എന്താ സംഭവിക്കാന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നിങ്ങളിത് എങ്ങോട്ടാ എന്റെ അമ്മയെ കൊണ്ടുവന്നേ? നീ അതൊന്നും അറിയണ്ട. എന്റെ കൈ തൊട്ട് സത്യം ചെയ്യും. എന്ത് സത്യം? പ്രിയ തിരിച്ചു വരുന്നത് വരെ നീ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്നുള്ള സത്യം. മോളെ, അമ്മ പോയിട്ട് വരാം. അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. അമ്മ പോകുന്നത് വേറെ ആരുടെയും കൂടെ അല്ലല്ലോ, ദുർഗേച്ചിയുടെ കൂടെ അല്ലേ. എനിക്കൊന്നും സംഭവിക്കില്ല. സത്യം ചെയ്യ. സത്യം ചെയ്യുമോളെ? ഞാൻ പുറത്തിറങ്ങില്ല. വാ പ്രിയേ.